So we have been talking about the applications of thermogrammetry currents. You have seen three or four applications yesterday in the last class. Now, some more applications. That is one example is an application of government to check the purity of solid to ascertain the drying temperature of the substances, to analyze the form mixture and check the purity of substances and automatic thermogrammetric analysis. Okay. Another one is to study the corrosion of the substances in different atmospheres. Okay, study the corrosion of metals, especially metals and alloys, which are used for various scientific purposes. At the high temperatures, what will be the nature of corrosion that can be ascertained by recording the thermogram in that particular atmosphere at that particular temperature? Or particular substance or alloy, or particular avashyathinu ethra temperature in the atmosphere nu upayogikkumbode and endakka maattam varuvo idu study cheyyan aa atmosphere le nammal endu cheyyanam adhi thermogram record cheyyanam appo endakkum weight change o weight loss o weight gain o okke varum and corrosion of mikkavaru endu undavo weight gain undavo gets oxidized and the weight will increase. You can see that if there is no change in weight in that particular atmosphere at that particular temperature, you can see that the possibility of corrosion is not there at that particular temperature. So corrosion studies are done with thermogrammetric analysis. We can record the thermogram at various atmospheres, in various atmospheres. So we are using the atmosphere, we are using the temperature, and then corrosion is done. Especially space studies, okay. अलग सालोच अब आलोच टेमोग्राम अप्लिकेशन जनरलिटी स्टेबिलिटी आलोयो मेटलो अक्सीम टेमेचर्ॉब्लम maximum use temperature of a particular metal or alloy can be ascertained again by the thermogrammetric analysis. Maximum use temperature, that is the thermal stability. എത്രത്തോളം എത്ര ടെമ്പറേച്ചർ വരെ അത് സ്റ്റേബിൾ ആയി നിൽക്കും. കാരണം എന്താണ്? ആ ടെമ്പറേച്ചർ വരെ അതിന് തെർമോഗ്രാമിലെ യാതൊരു മാറ്റവും കാണാൻ പാടില്ല. You see that thermogram ഇങ്ങനെ പോകും. There is no change in mass up to a particular temperature. അപ്പോൾ മെറ്റൽ ഒക്കെ അങ്ങനെ യാതൊരു മാറ്റവും വരാനില്ല. ആകെ വരാനുള്ളത് എന്താണ്? മെറ്റൽ അറയൊക്കെ എന്തെങ്കിലും ഓക്സിഡേഷനോ ഒക്കെ നടന്നിട്ടോ അതേപോലെ ഡിക്കോ ഇപ്പോൾ അറയൊക്കെ അങ്ങനെ എന്തെങ്കിലും വേപ്രൈസ് ഇട്ടൊക്കെ പോയിട്ട് വേണം മാറ്റം വരാൻ. അതൊന്നും ഇല്ലെങ്കിൽ എന്തുണ്ടാവും? മാസ് കോൺസ്റ്റന്റ് ആയി നിൽക്കും. മനസ്സിലായില്ലേ? അപ്പർ യൂസ് ടെമ്പറേച്ചർ ഓഫ് എ സബ്സ്റ്റൻസസ് ക്യാൻ ബി അസർട്ടെയ്ൻഡ്. ആൻഡ് ഓൾസോ വി ക്യാൻ സ്റ്റഡി ദ ബിൽഡിംഗ് മെറ്റീരിയൽ, സിമെന്റ് പോലുള്ള ബിൽഡിംഗ് മെറ്റീരിയൽസിന്റെ ക്വാളിറ്റി സ്റ്റഡീസിലും തെർമോഗ്രാമിന്റെ അനാലിസിസ് ഉപയോഗിക്കുന്നത്. ക്വാളിറ്റി കൺട്രോൾ ബിൽഡിംഗ് മെറ്റീരിയൽസിന്റെ ക്വാളിറ്റി അസർട്ടെയ്ൻ ചെയ്യാൻ, സിമെന്റ് പോലെയുള്ള സാധനങ്ങൾ. മനസ്സിലായില്ലേ? സിമെന്റിലൊക്കെ ഈ ടെമ്പറേച്ചറിലൊക്കെ എന്തൊക്കെ മാറ്റം വരുമോ, വാട്ടർ വെച്ചിരുമ്പോൾ എന്തുണ്ടാകും, മാസ് ലോസ് ഉണ്ടോ, മാസ് ഗെയിൻ ഉണ്ടാവോ എന്നുള്ള കാര്യങ്ങളൊക്കെ അതിന് തെർമോഗ്രാം റെക്കോർഡ് ചെയ്തുകൊണ്ട് നമുക്ക് സ്റ്റഡി ചെയ്യാം. അത് വേറൊരു ആപ്ലിക്കേഷനാണ്. സ്റ്റിൽ അനദർ ആപ്ലിക്കേഷൻ ഈസ് ടു ഡിറ്റർമിൻ ദ ക്യൂറി ടെമ്പറേച്ചർ ഓഫ് മെറ്റീരിയൽസ്. അതും തെർമോഗ്രാമിന്റെ അനാലിസിസിന് പ്രധാനപ്പെട്ട ഒരു ആപ്ലിക്കേഷനാണ്. ക്യൂറി ടെമ്പറേച്ചർ ക്യാൻ ബി ഡിറ്റർമൈൻഡ്. ക്യൂറി ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, ക്യൂറി ടെമ്പറേച്ചർ നീർത്തമ്പ്രം മാഗ്നറ്റിക് സംബന്ധപ്പെട്ട് വരുന്നതാണ്. A particular temperature below which a substance is ferromagnetic, above which it is usually paramagnetic. But magnets are loose in the particular temperature. That temperature is called the Curie temperature. Magnetism loose in the temperature. That temperature above Boma is magnetism loose. Particular Curie temperature. So if you record the thermogram of the sample in a magnetic field, magnetic field will be a substance. മാഗ്നറ്റിക് ഫീൽഡിലാണ് ഈ സബ്സ്റ്റൻസ് ഉള്ളത്. ഈ സബ്സ്റ്റൻസ് മാഗ്നറ്റിക് ഫീൽഡിൽ വെച്ചിട്ട് അതിന്റെ തെർമോഗ്രാം റെക്കോർഡ് ചെയ്യാം. ദാറ്റ് ഈസ് ദ ടെമ്പറേച്ചർ ഈസ് സ്ലോലി ഇൻക്രീസ്ഡ്. സോ ദിസ് ഈസ് അറ്റ് ലോ ടെമ്പറേച്ചർ ഇറ്റ് ഈസ് ഫെറോമാഗ്നറ്റിക്. യു കെ സീ ദാറ്റ് ഇറ്റ് ഈസ് സ്ട്രോംഗ്ലി അട്രാക്ടഡ് ബൈ ദി മാഗ്നറ്റ്. ഓക്കെ. ആൻഡ് വെൻ ദി ടെമ്പറേച്ചർ ഇൻക്രീസ് അറ്റ് ദി നീൽ അറ്റ് ദി ക്യൂറി ടെമ്പറേച്ചർ, വാട്ട് ഇറ്റ് ലൂസസ് ഇറ്റ്സ് മാഗ്നറ്റിക് പ്രോപ്പർട്ടി. സോ ദാറ്റ് ദ അട്രാക്ഷൻ ഈസ് നോ ലോങ്ങർ ദെയർ, ദ മാസ് വിൽ ബി സഡൻലി ഡിക്രീസിംഗ്. പറഞ്ഞു മനസ്സിലാകുന്നുണ്ടോ? ഇത് ഇപ്പൊ അട്രാക്ട് ചെയ്ത് പിടിച്ചിരിക്കുകയാണ് ആരെയും മാഗ്നറ്റ്. Because it is ferromagnetic. Okay, and as the temperature goes on increasing,
and when it reaches the curie temperature, it will lose its magnetism. So what happens is, this appa pidichu vecha padanga vidu, we can see that there is a sharp decrease in mass. That indicates the exact curie temperature of the substance. And we can see that if it is cooled slowly, again we can see at this particular temperature there is again a huge rise in temperature, because at this temperature will open kooliyumbole aa temperature 530 degree 530 degree ettumbo heat eyumbolaga endu sambhavikkum adinte magnetism nashtapadum mass loss undaavum adu 600 taalte kooliyumbole adinte peruthumbolo pettan 530 magnetic aayi maarum appadi taale peru varum adinte mass vallathu koodum provided it is recorded in a magnetic field verade illa magnetic field il vechi record cheythu adinte curie temperature still another use is in the study of polymers, polymer degradation. ஒரு polymer எத்தனை polymers நம்ம கரெக்ட் எல்லா polymers பட்டது ஹீட் ஏ மடி அசோசியேட் எல்லாமே டிகிரேட் ஆகும் எல்லா ஹை டெம்பரேச்சர் ரெசிஸ்ட் ஏ மக்கற டெஃப்ளான் ஓகே ஒரு நான் ஸ்டிக் பேண்ட் ஆஃப் கோட்டிங்ல டெஃப்ளான் இல்ல அதுக்கு ஹை டெம்பரேச்சர் அது லிமிட்டட் இல்ல அப்படியே வந்து நம்ம நான் ஸ்டிக் பேண்ட் தோதல் கொண்டு சூடாக்கி கஞ்சா அதுக்கு கோட்டிங் குழப்பம் வரும் புரியல இல்ல சூரிய டெம்பரேச்சர் வரை அது ஸ்டேபிள் ஆகும் அப்ப ஏது டெம்பரேச்சர் அது வீக்கம் மட்டும் ஏ டெம்பரேச்சர் டிகிரேட் சம்பவிக்கும் polymer gets degraded that can ascertain the again by recording thermogram of the small sample of the polymer. Polymer studies in what are called the weak in the thermogrammetric analysis. Pongane, oru vaad applications illa oru method ane thermogrammetric analysis. Appa endaan thermogrammetric analysis? Endaan indha principle? Endaan indha instrumentation? Engane adu nadakkunnathu? Pin endokka factors aanu indha thermogrammetric shape determine cheyyunnathu? Pinne endokka aanu adinte applications? Ithrayum kaaryangal manasilaakkum. Okay? Thermogrammetric analysis athrayum mathi. differential thermal method, just like a thermogrammetric analysis. This also is a thermal method, but it's different from thermogrammetric analysis, but it can be considered as an adjunct to thermogrammetric analysis. In the sahay enna anubandhayittu namakku idiya pettunnana differential adjunct appo theriyala is considered as an adjunct to thermogrammetric analysis. Thermogrammetric analysis kuda adinu kooda anubandhayittu idiya kooda data kittunnu. This more versatile, we can say this method is more versatile than thermogrammetric analysis. That means it gives more data, more information about the sample compared to thermogrammetric analysis. Thermogrammetric analysis oru vaada data kittunna enakkal kooda data kittunna vera method aanu differential thermal analysis. Ippadi endha cheyyunnathu TGLG thermogrammetric analysis irukkanadhaane valare simple aanu. A sample is heated at a predetermined linear rate, usually in the linear rate, and the mass is recorded as a function of temperature. The substance is small sample eduthe oru furnace il vechittu adine padukka temperature rise cheyya oru degree namme munbe padichirunnada oru degree oru minute ku ithra degree vechu kooda oru minute il 5 degree oru minute 2 degree oru minute 10 degree ethra kaatte adu ella minute il kooda kooda varumbode adinte mass il verunna vyathasam namme thermogrammetric analysis il measure cheyyunnu. And the mass is recorded as a function of time or temperature. Namme padicha kaaryam okay ivide adinu pagaram we have a sample and a reference material. Rendered the sample and a reference material is heated simultaneously in a furnace. Okay, both are heated at the same rate. There is one of linear rate. Padikke chooda kare sample neyum reference material nu endanu. The reference material is so chosen that it does not undergo any change, either physical or chemical change, in the temperature range at which the study is carried out. Mukhi study 0 degree vare mudale 6 degree vare study edengile ee 0 degree mudale 6 degree vare chooda kiyalu onnu sambhavikkatha or substance aayiru nammude reference material. Physical change o chemical change onnu aayiru sambhavikkan paadilla.
അതാണ് പറഞ്ഞത് ദാറ്റ്സ് ദ ക്വാളിറ്റി ഓഫ് ദി റെഫറൻസ് മെറ്റീരിയൽ പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടോ നമ്മുടെ സാമ്പിൾ നമ്മുടെ സ്റ്റഡി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സാമ്പിളും അതിന്റെ കൂടെ ഈ പറഞ്ഞ റെഫറൻസ് നമ്മൾ സ്റ്റഡി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ടെമ്പറേച്ചർ റേഞ്ച് ചിലപ്പോൾ 1000 ഡിഗ്രി വരെയായിരിക്കും ചിലപ്പോൾ 800 വരെയായിരിക്കും ചിലപ്പോൾ 1500 വരെ ചിലപ്പോൾ 2000 വരെ എന്തെങ്കിലും ആവട്ടെ ആ ടെമ്പറേച്ചർ റേഞ്ച് എത്രയാണോ ആ ടെമ്പറേച്ചർ അത്രയും വരെ ഒരു മാറ്റവും വരാത്ത ഒരു സബ്സ്റ്റൻസ് നമ്മൾ കണ്ടെത്തണം ആ സബ്സ്റ്റൻസ് ആണ് നമ്മുടെ റെഫറൻസ് മെറ്റീരിയൽ ആയിട്ട് എടുക്കുന്നത് രണ്ട് കുഞ്ഞു കുഞ്ഞു ക്രൂസിബിളില് വളരെ ചെറിയ രണ്ട് ക്രൂസിബിളില് ഒന്നിലും വെക്കും ഒന്നിലും ഒന്നിലെ സാമ്പിൾ ഒന്നിലെ റെഫറൻസ് ആൻഡ് ബോത്ത് ആർ ഹീറ്റഡ് അറ്റ് ദി സെയിം റേറ്റ് ഇൻ ദ സെയിം ഫർണസ് രണ്ടിനെയും ഒരേ റേറ്റിൽ ചൂടാക്കാണ് ചെയ്യുന്നത് ഇവിടെ ഡിഫറൻഷ്യൽ തെർമൽ അനാലിസിസ് ചെയ്യുന്നത് ആൻഡ് വി ഡു നോട്ട് റെക്കോർഡ് ദി മാസ് ഇൻസ്റ്റെഡ് ഓഫ് റെക്കോർഡിംഗ് ദി മാസ് വി ആർ റെക്കോർഡിംഗ് ദി ടെമ്പറേച്ചർ ഓഫ് ദീസ് ടു തിങ്സ് More precisely, the difference in temperature between the sample and the reference. ഈ സാമ്പിളും റഫറൻസും ഒരേ ഫർണസിലെ ഒരേപോലെ ചൂടാക്കുക അങ്ങനെ ചൂടാക്കുമ്പോൾ സാറിനെ ഒരേപോലെ ചൂടാണ് അങ്ങനെ ചൂടാക്കുമ്പോൾ ഇതിന്റെ ഇവിടെ ഒരു തെർമോകപ്പിൾ ഉണ്ടോ ഇവിടെ വേറെ തെർമോകപ്പിൾ തെർമോകപ്പിൾ ടെമ്പറേച്ചർ മെഷർ ചെയ്യുന്ന ഒരു ഡിവൈസ് ആണെന്ന് മാത്രമേ നമുക്കറിയാം ഇത് രണ്ടും കൂടി മെഷർ ചെയ്യുന്ന ടെമ്പറേച്ചറിലെ എന്തെങ്കിലും വ്യത്യാസം കാണുന്നുണ്ടോ എന്നാണ് ഈ പറഞ്ഞ മെറ്റീരിയൽ സ്വാഭാവികമായിട്ട് ഒരു ചോദ്യം വരാം ഒരു സബ്സ്റ്റൻസും വേറൊരു രണ്ട് സബ്സ്റ്റൻസുകളെ ഒരേപോലെ ചൂടാക്കിയാൽ ടെമ്പറേച്ചർ ഒരേപോലെയാണോ കൂടുന്നത് അല്ല നമുക്കറിയാം ദാറ്റ് ഡിപെൻഡ്സ് ഓൺ ദി സ്പെസിഫിക് ഹീറ്റ് ഓഫ് ദി സബ്സ്റ്റൻസ് ചിലത് പെട്ടെന്ന് ചൂടാവും ചിലത് പതുക്കെ ചൂടാവും ഒരേ റേറ്റ് ചൂടാക്കിയാലും നമുക്കറിയാം നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും എന്നാണ് മലയാളത്തിൽ പറഞ്ഞാല് കടൽക്കാറ്റ് കരക്കാറ്റ് കണ്ടെന്ന് പണ്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ടാവും വെള്ളം വളരെ പതുക്കെ ചൂടാവും പതുക്കെ തണുക്കും കര പെട്ടെന്ന് ചൂടാവും പെട്ടെന്ന് തണുക്കും ആ വ്യത്യാസം കൊണ്ടാണ് നമ്മൾ കടൽക്കാറ്റ് കരക്കപ്പെടുത്തില്ല അതേപോലെ ഓരോ സബ്സ്റ്റൻസിനും അത് ഹീറ്റ് ചെയ്യുമ്പോഴേ അതിന്റെ ടെമ്പറേച്ചർ കൂടുന്നത് ഒരു പ്രത്യേക റേഞ്ചിലായിരിക്കും റേറ്റിലായിരിക്കും എല്ലാത്തിനും ഒരുപോലെ ആയിരിക്കില്ല അപ്പൊ സ്വാഭാവിക ടെമ്പറേച്ചർ ഡിഫറൻസ് ഉണ്ടാവും അത് നമുക്ക് പാടില്ല ഒരേപോലെ ടെമ്പറേച്ചർ കൂടാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യുന്നതെങ്കിൽ ദ സാമ്പിൾ ഈസ് എ ഡൈല്യൂട്ടഡ് ലാർജ്ലി വിത്ത് ദി റെഫറൻസ് മനസ്സിലാണ്ടോ ഈ സാമ്പിൾ നല്ല പ്യുവർ സാമ്പിൾ ആയിരിക്കില്ല ഈ റെഫറൻസ് മെറ്റീരിയൽ 90% ഒരു 10% സാമ്പിൾ In order to compensate for the difference in specific heat of these two things, we dilute the sample largely with the reference material so that the temperature increases exactly. ഒരേപോലെ കൂടും ഹീറ്റ് ചെയ്യുമ്പോൾ മനസ്സിലാണ്ടെങ്കിൽ അങ്ങനെ കൂടാൻ വേണ്ടി സാർ കൂടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത് ഈ സാമ്പിളിനെ ഈ റെഫറൻസ് മെറ്റീരിയൽ ഞാൻ പറഞ്ഞു എന്റെ പ്രത്യേകത എന്താണ് അതിന് യാതൊരു മാറ്റവും സംഭവിക്കില്ല എത്ര ചൂടാക്കുമ്പോഴും എത്രയല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന റേഞ്ച് 1000 വരെ 1000 2000 വരെ ചൂടാക്കിയാൽ അതിന് യാതൊരു മാറ്റവും മാറ്റം തന്നെ കെമിക്കൽ ഓർ ഫിസിക്കൽ ചേഞ്ച് ചെയ്ത് നടക്കാൻ പാടില്ല സാധാരണ എടുക്കുന്ന ഒരു സിമ്പിൾ സബ്സ്റ്റൻസ് ആണ് എ മോർ വൈഡ്ലി യൂസ്ഡ് റെഫറൻസ് മെറ്റീരിയൽ ഇൻ ഡിഫറൻഷ്യൽ തെർമൽ അനാലിസിസ് ഇസ് ആൽഫ അലൂമിന അലൂമിനന്റെ ഒരു എന്താണ് ഒരു രൂപമാണ് ആൽഫ അലൂമിന എന്ന് പറയുന്നത് അലുമിനിയം ഓക്സൈഡ് ഈ അലുമിനിയം ഓക്സൈഡ് നമുക്ക് അലുമിനിയം ഓക്സൈഡ് ഈസ് എ വെരി എന്താണ് റിഫ്രാക്ടറി ഓക്സൈഡ് ഇറ്റ് ഡസ് നോട്ട് റിമൂവ് എനി ചേഞ്ച് അറ്റ് ഓൾ അപ് ടു എ വെരി ഹൈ ടെമ്പറേച്ചർ അതിന് യാതൊരു മാറ്റവും വരില്ല ഫേസ് ചേഞ്ച് വരില്ല മെൽറ്റിംഗ് വരില്ല ഓയിലിംഗ് വരില്ല അല്ലെങ്കിൽ കെമിക്കൽ റിയാക്ഷൻ വരില്ല ഓക്സിഡേഷൻ റിഡക്ഷൻ വരില്ല ഒന്നും വരില്ല ഇതിങ്ങനെ നമ്മൾ 1000 ഡിഗ്രി വരെ ചൂടാക്കിയാലും അതിന് യാതൊരു മാറ്റവും വരില്ല അതിനല്ല 1300 ഡിഗ്രി അതുവരെ ചൂടാക്കാനും അതിനുശേഷം മാത്രമേ എന്തെങ്കിലും ഒരു ചേഞ്ച് വരുന്നുള്ളൂ ഫിസിക്കലായിട്ടോ കെമിക്കലോ മെൽറ്റ് ചെയ്യാൻ പോലും പാടില്ല ഒന്നും സംഭവിക്കരുത് മനസ്സിലായില്ലേ അങ്ങനെ സബ്സ്റ്റൻസ് ആണ് അതിൽ അങ്ങനത്തെ ഒരു എക്സാമ്പിൾ ആണ് ആൽഫ യൂഷ്വലി യൂസ്ഡ് ആസ് എ റെഫറൻസ് മെറ്റീരിയൽ ഇൻ ഡിഫറൻഷ്യൽ തെർമൽ അനാലിസിസ് അപ്പൊ ആ സബ്സ്റ്റൻസ് നമ്മളിപ്പോ ഫോർ എക്സാമ്പിൾ നമ്മുടെ ഒരു സബ്സ്റ്റൻസ് ഫോർ എക്സാമ്പിൾ ഒരു കെമിക്കൽ എന്ന് വെച്ച ഒരു നമ്മൾ നേരത്തെ പറഞ്ഞ കാൽസ്യം ഓക്സലേറ്റ് എന്ന് വെച്ചാൽ ഈ കാൽസ്യം ഓക്സലേറ്റിന്റെ ഡി ടി എ നമുക്ക് റെക്കോർഡ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നത് ഒരു ക്രൂസിബിളില് ചെറിയ ക്രൂസിബിൾ ആണ് കാൽസ്യം ഓക്സലേറ്റും കുറേ കൂടുതൽ ആൽഫ അലൂമിനിയം മിക്സ് ചെയ്തിട്ട് സാമ്പിൾ ഒരു 10% ഞാൻ പറഞ്ഞ ദ സാമ്പിൾ ഈസ് ലാർജ്ലി ഡൈല്യൂട്ടഡ് വിത്ത് ദി റെഫറൻസ് മെറ്റീരിയൽ സോ ദാറ്റ് ബോത്ത് ഹാവ് ഓൾമോസ്റ്റ് ദ സെയിം ഓർ ദ സെയിം സ്പെസിഫിക് ഹീറ്റ് രണ്ടും ഒരേപോലെ ടെമ്പറേച്ചർ റൈസ് ചെയ്യും ബോത്ത് ഇൻക്രീസസ് ദ ടെമ്പറേച്ചർ അറ്റ് ദി സെയിം റേഞ്ച് ഇഫ് ഇറ്റ് ഈസ് ഹീറ്റഡ് ഇൻ ദ സെയിം ഫർണസ് അല്ലാതെ മനസ്സിലായില്ലേ നമ്മളിപ്പോ ഒരു ഇരുമ്പിന്റെ കട്ടയും കുറച്ച് വെള്ളം അപ്പുറം ഇപ്പുറം വെച്ചിട്ട് രണ്ടുപേരെ ചൂടാക്കി രണ്ടുപേരെ വെള്ളത്തിന്റെ ടെമ്പറേച്ചർ വളരെ പതുക്കെ കൂടും ഇരുപത് ടെമ്പറേച്ചർ പെട്ടെന്ന് കൂടും മനസ്സിലായില്ലേ ഒരേ പറഞ്ഞ ചൂടാക്കിയാലും രണ്ടും രണ്ട് ടെമ്പറേച്ചർ ആയിരിക്കും അത് ഒഴിവാക്കാനാണ് അങ്ങനെ വ്യത്യാസം
ഉണ്ടാവാതെ ഒരേപോലെ ടെമ്പറേച്ചർ കൂട്ടാൻ നമ്മൾ ശ്രമിക്കുന്നത്. അതിനാണ് നമ്മൾ ചെയ്യുന്നത്, ദ സാമ്പിൾ ഈസ് ഡൈലൂട്ടഡ് ലാർജ്ലി വിത്ത് റഫറൻസ് മെറ്റീരിയൽ. കാര്യം മനസ്സിലായല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും രണ്ടിൻ്റെയും ടെമ്പറേച്ചർ ഒരേപോലെ കൂടും. ആദ്യത്തെ ഒരു മിനിറ്റിൽ ഒരു ഡിഗ്രി കൂടിയാൽ രണ്ടാമത്തെ രണ്ട് ഡിഗ്രി കൂടി, മൂന്ന് ഡിഗ്രി, നാല് ഡിഗ്രി, അങ്ങനെ 36 ഡിഗ്രി സെൽഷ്യസ് പറഞ്ഞിട്ട് 37, 38, 39 അങ്ങനെ കൂടി കൂടി വരും. യാതൊരു പ്രശ്നമില്ല, മനസ്സിലായില്ലേ. അതിനു വേണ്ടിയാണ് ഈ സാമ്പിളിനെ റഫറൻസ് ഉപയോഗിച്ചിട്ട് ഡൈലൂട്ട് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ രണ്ട്. അപ്പൊ നമ്മൾ സാമ്പിൾ എന്ന് പറഞ്ഞാൽ സാമ്പിൾ അല്ല, അതിന്റെ കൂടെ റഫറൻസ് ഉണ്ട്, കുഴപ്പമില്ല. മീൻസ് ദ സാമ്പിൾ ആസ് വെൽ ആസ് ദ റഫറൻസ് മെറ്റീരിയൽ ഇസ് അലൗഡ് ടു ഹിയർ ഇസ് ഹീറ്റഡ് ഇൻ ദി സെയിം ഫർണസ്, ഒരേ ഫർണസിൽ ഹീറ്റ് ചെയ്യാം. ദ ഫർണസ് ഇസ് പ്രോഗ്രാംഡ് ഫോർ എ ലീനിയർ ഹീറ്റിംഗ് റേറ്റ്. വളരെ പതുക്കെ ടെമ്പറേച്ചർ ഇങ്ങനെ കൂടി കൂടി വരും. അങ്ങനെ കൂടി കൂടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും സാമ്പിളിന്റെയും റഫറൻസിന്റെ ടെമ്പറേച്ചറും കൂടും, അത് ഒരേ റേറ്റിലായിരിക്കും. മനസ്സിലായില്ലേ. അപ്പൊ ഇങ്ങനെ കൂടി ടെമ്പറേച്ചർ ഒരേപോലെ കൂടുന്നത്. ഇതിന്റെ ടെമ്പറേച്ചർ 35, 35, ഇത് 40, 40, ഇത് 50, ഇത് 50, ഇത് 55, 55, ഇത് 58, ഇത് 58, അങ്ങനെ കൂടി കൂടി വരികയാണ് എത്രത്തോളം. പക്ഷെ അതുപോലെ കൂടില്ല. ആൻഡ് വി കെൻ സീ ദാറ്റ് ദിസ് ഇസ് ദ സാമ്പിൾ ആൻഡ് ദ സാമ്പിൾ വിൽ അണ്ടർഗോ സം ചേഞ്ച്. ഞാൻ കാഴ്ച മോശമായിട്ട് വെറുതെ എടുത്ത് സാമ്പിൾ മെൽറ്റ് ചെയ്യാം, ഫേസ് ചേഞ്ച് വരാം, സാമ്പിളിൽ കെമിക്കൽ റിയാക്ഷൻ നടക്കാം. എന്ത് ചേഞ്ച് ആയാലും വിസി ഇറ്റ് ഈസ് ഫോളോഡ് ബൈ എ ചേഞ്ച് ഇൻ എനർജി ഓർ ഐദർ അബ്സോർഷൻ ഓർ എവല്യൂഷൻ ഓഫ് ഹീറ്റ്. ഏത് കെമിക്കൽ ചേഞ്ച് ആയാലും ഫിസിക്കൽ ചേഞ്ച് ആയാലും ദാറ്റ് വിൽ ബി ഐദർ യു കെൻ സീ ദാറ്റ് എന്താണ് എൻഡോതെർമിക് ഓർ എക്സോതെർമിക്. മനസ്സിലായില്ലേ. സ്വാഭാവികമായിട്ട് ഒരു ഫിസിക്കൽ ചേഞ്ച്, നമ്മൾ കരുതാം ഇപ്പം ഐസ് ചൂടാക്കുക എന്നിട്ട് സീറോ ഡിഗ്രി എടുത്ത് മെൽറ്റ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് ആ ടെമ്പറേച്ചർ അവിടെ നിൽക്കും. കാരണം എന്താണ്, ഇവർ അബ്സോർബ് ദ ലേറ്റന്റ് ഹീറ്റ് ഓഫ് ഫ്യൂഷൻ. നമുക്ക് അറിയാം അപ്പൊ അത് ആ ഫുൾ മെൽറ്റ് ആകുന്ന ടെമ്പറേച്ചർ കൂട്ടാൻ പറ്റില്ലേ. അപ്പോൾ അവിടെ എന്തിട്ട് അത്ര എനർജി അബ്സോർബ് ചെയ്യുന്ന മെൽറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കും. അപ്പൊ മെൽറ്റ് പോയിന്റ് എത്തുമ്പോൾ എന്താ ഉണ്ടാവുക, ഈ സാധനത്തിൽ ഞാൻ പറഞ്ഞത് ഒന്നും സംഭവിക്കുന്നില്ല, അതിന്റെ ടെമ്പറേച്ചർ ഇങ്ങനെ കൂടി കൂടി പോകും, അത് പിടിച്ചാൽ കിട്ടില്ല. പക്ഷെ ഇവിടെ മെൽറ്റ് ചെയ്യാൻ തുടങ്ങിയാലോ ഉടനെ ടെമ്പറേച്ചർ ലാഗ് ചെയ്യും. കാരണം എന്താണ്, as the latent diffusion is absorbed, so that the temperature of the sample will be lagging behind the temperature of the reference. Remember, as long as there is no change in the sample. നമ്മളിപ്പോ ഞാൻ റൂം ടെമ്പറേച്ചർ തുടങ്ങിയ സ്വാഭാവികമായിട്ട് ഒരു 30, 40, 50, 60, 70 ഒക്കെ എത്തുമ്പോൾ ഒന്നും സംഭവിക്കില്ല. കാരണം അപ്പൊ ഒന്നും സംഭവിക്കുന്നത് ഈ രണ്ടിന്റെ ടെമ്പറേച്ചർ ഒന്നിനായിരിക്കും. നമ്മൾ എന്താ മെഷറിയുന്നത്, വി ആർ മെഷറിംഗ് ഡെൽറ്റ ടി. വാട്ട് ഇസ് ഡെൽറ്റ ടി? ഡെൽറ്റ ടി ഇസ് ദ ടെമ്പറേച്ചർ ഡിഫറൻസ് ബിറ്റ്വീൻ ദ റഫറൻസ് ആൻഡ് ദി സാമ്പിൾ. മനസ്സിലാകുന്നുണ്ടോ? സാമ്പിൾ റഫറൻസ് തമ്മിൽ ടെമ്പറേച്ചർ ഡിഫറൻസ് ആണ് നമ്മൾ മെഷർ ചെയ്യുന്നത്, ഡെൽറ്റ ടി എന്ന് പറയുന്നത്. അത് മെഷർ ചെയ്തുകൊണ്ടേയിരിക്കും ആസ് ദി ഫങ്ഷൻ ഓഫ് ദി ഫർണസ് ടെമ്പറേച്ചർ ഓർ ദി ടൈം. ഫർണസിന്റെ ടെമ്പറേച്ചർ വേറെയായിരിക്കും, സാമ്പിളിന്റെ റഫറൻസിന് നമുക്കറിയാം വേറെയായിരിക്കും. ഫർണസ് ടെമ്പറേച്ചറോ അല്ലെങ്കിൽ റഫറൻസ് ടെമ്പറേച്ചറോ, മനസ്സിലായില്ലേ. ഏതൊക്കെ ടെമ്പറേച്ചറിനെ ബേസ് ചെയ്തുകൊണ്ട് അതിന്റെ എതിരായിട്ട് നമ്മൾ ഡെൽറ്റ ടി മെഷർ ചെയ്യും. അല്ലെങ്കിൽ ടൈം ആയാലും കുഴപ്പമില്ല, കാരണം ഇഫ് ദ ഹീറ്റിംഗ് ഈസ് അറ്റ് എ ലീനിയർ റേറ്റ് can measure as plotted against the time. പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലുണ്ടോ? അപ്പൊ അങ്ങനെ ആലോചിക്കുക, ഒരു സാമ്പിൾ റഫറൻസ് രണ്ടും ഒരേപോലെ ചൂടായി വരികയാണ്, ഒരേ ടെമ്പറേച്ചർ കൂടി കൂടി വരികയാണ്. സപ്പോസ് ഫസ്റ്റ് ഇറ്റ് അണ്ടർഗോസ് ഫേസ് ചേഞ്ച് ഓർ സേ മെൽറ്റിംഗ് മെൽറ്റിംഗ് ഫ്യൂഷൻ ആയിക്കോട്ടെ, ഫ്യൂഷൻ എന്റ് സേ 100 ഡിഗ്രി. ഈ സാമ്പിൾ 100 ഡിഗ്രി എത്തുന്നവരെ ഒന്നും 100 ഡിഗ്രി മെൽറ്റ് ആണെങ്കിൽ 100 ഡിഗ്രി എത്തുമ്പോൾ എന്ത് സംഭവിക്കും? ഞാൻ നേരത്തെ പറഞ്ഞവരെ അത് ഹീറ്റ് അബ്സോർബ് ചെയ്യാൻ തുടങ്ങും. ആര്? സാമ്പിൾ. എന്തിന്? യെസ്, ദ ലേറ്റന്റ് ഹീറ്റ് ഓഫ് ഫ്യൂഷൻ. ഓർ ദിസ് ഈസ് എ ഫ്യൂഷൻ ഈസ് എ എൻഡോതെർമിക് പ്രോസസ്, ഹീറ്റ് അബ്സോർബിംഗ് പ്രോസസ്. ദറ്റ് മീൻസ് ദ ടെമ്പറേച്ചർ ഓഫ് ദി ഇപ്പോൾ ടെമ്പറേച്ചർ ഒരേപോലെ കൂടി വരുന്നത് മറ്റവരും കൂടും ഇത് ലാക്കിലായിരിക്കും. കാരണം എന്താണ്, ഇവിടെ ഹീറ്റ് അബ്സോർബ് ചെയ്ത് പോകുന്നത് യെസ് ലേറ്റന്റ് ഹീറ്റ് ഓഫ് ഫ്യൂഷൻ. ഓർ ഇറ്റ് ഈസ് എ എനർജി അബ്സോർബിംഗ് പ്രോസസ്. ദറ്റ് മീൻസ് ദ ടെമ്പറേച്ചർ ഓഫ് ദ സാമ്പിൾ വിൽ ബി ലാക്കിംഗ് ബിഹൈൻഡ് ദ ടെമ്പറേച്ചർ ഓഫ് ദി റഫറൻസ്. റഫറൻസ് ടെമ്പറേച്ചർ പതുക്കെ പതുക്കെ കൂടി കൂടി പോകും, കാരണം അതിന് യാതൊരു മാറ്റവും, അതുകൊണ്ടാണ് അങ്ങനത്തെ റഫറൻസ് എടുത്തിരിക്കുന്നത്. ഒരു മാറ്റം ഉണ്ടാവില്ല, മനസ്സിലായില്ലേ. ഡെൽറ്റ ടി സാമ്പിൾ ടെമ്പറേച്ചർ മൈനസ് റഫറൻസ് ടെമ്പറേച്ചർ ആണ് എടുക്കുന്നതെങ്കിൽ ദാറ്റ് വിൽ ബി നെഗറ്റീവ്. സാമ്പിൾ ടെമ്പറേച്ചർ വിൽ ബി ബിഹൈൻഡ് ദ റഫറൻസ് ടെമ്പറേച്ചർ. പറയുന്നത് മനസ്സിലാകുന്നുണ്ടല്ലോ. നമ്മള് ഗ്രാഫ് ഇതിൽ കിട്ടുന്ന ഗ്രാഫ് പ്ലോട്ട് എന്ന് പറഞ്ഞാല് യെസ് ടൈം ഓർ ടെമ്പറേച്ചർ അഗേൻസ്റ്റ് ഡെൽറ്റ ടി. ഡെൽറ്റ ടി വിൽ ബി സീറോ, ദി സീറോ, ദി നെഗറ്റീവ്, ദി പോസിറ്റീവ്. കാരണം ഡെൽറ്റ ടി പോസിറ്റീവ് നെഗറ്റീവ് ഡെൽറ്റ സീറോ മിനിറ്റ് എടുക്കാൻ പറ്റില്ല, സീറോ മിനിറ്റ് എടുക്കാം. യു കൻ സീ ദാറ്റ് ഡെൽറ്റ ടി വിൽ ബി സീറോ ആസ് ലോങ് ആസ് ദർ ഇസ് നോ ചേഞ്ച് ഇൻ ദി
റെഫറൻസിലൂടെ ചെയ്യുന്നില്ല നോ ചേഞ്ച് ഇൻ ദി സാമ്പിൾ സാമ്പിളിൽ എന്തെങ്കിലും ചേഞ്ച് നടക്കാത്ത കാലത്തോളം ഡെൽറ്റ ടി എന്തായിരിക്കും സീറോ ആയിരിക്കും ബോത്ത് എക്സ്പീരിയൻസ് ഈക്വൽ റൈസ് ഇൻ ടെമ്പറേച്ചർ ഒരേപോലെ ഇൻക്രീസ് ചെയ്തുകൊണ്ട് ഡെൽറ്റ ടി സീറോ ആയിരിക്കും അപ്പൊ പെട്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പ്രത്യേക ടെമ്പറേച്ചർ എത്തുമ്പോൾ ഫ്യൂസ് ചെയ്യോ മെൽറ്റ് ചെയ്യാൻ ചെയ്യാൻ തുടങ്ങിയാൽ എന്ത് സംഭവിക്കും ദ സാമ്പിൾ ടെമ്പറേച്ചർ വിൽ ബി ബിഹൈൻഡ് ദ റഫറൻസ് ടെമ്പറേച്ചർ can see that temperature of the sample and temperature of the reference TS minus TR will be negative that means will fall down ഒരു പ്രത്യേക ടെമ്പറേച്ചർ എടുക്കുമ്പോൾ താഴോട്ട് വരും ഇത് ഡെൽറ്റ ടി നെഗറ്റീവ് ആയിരിക്കും അപ്പോൾ സ്വാഭാവികമായിട്ട് കുറച്ച് ഫുൾ ആയി മെൽട്ടായി കുറച്ച് കഴിയുമ്പോൾ ടെമ്പറേച്ചർ കൂടി വരികയാണ് സ്വാഭാവികമായിട്ട് മെൽട്ടായി കഴിയുമ്പോൾ എന്താണ് എപ്പോഴും ടെമ്പറേച്ചർ വേഗം ഉണ്ടാവുക പക്ഷെ പിന്നെ മെൽട്ടായി കഴിഞ്ഞാൽ അതിന് യാതൊരു ചേഞ്ച് ഇല്ലാത്തതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ടെമ്പറേച്ചർ ഒരേപോലെ അപ്പോൾ ഇപ്പോൾ കൂടുതൽ വേഗത്തിൽ ഓടും അല്ലേ അത് ആ വ്യത്യാസം സ്ഥിരമായിട്ട് അവിടെ നിൽക്കില്ല പറയുന്നത് മനസ്സിലുണ്ടോ ഇപ്പം ഒരു എക്സാമ്പിൾ ഞാൻ പറയാം 115 ഡിഗ്രി 115 ഡിഗ്രി 115 ഡിഗ്രിയിൽ രണ്ടിന്റെയും ടെമ്പറേച്ചർ ഒരേ എന്നാണ് സാമ്പിളും റഫറൻസ് പക്ഷേ 116 എത്തുമ്പോഴേക്ക് 116 117 ഇങ്ങനെ കൂടി കൂടി വരും ഇത് 115 തന്നെ നിൽക്കുകയും കാരണം എന്താണ് അത് മെൽറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ടെമ്പറേച്ചർ കൂടും അപ്പൊ പിന്നെ കുറെ കഴിയുമ്പോൾ അത് മെൽറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും 130 എത്തിയായിരിക്കും ഇത് 115 ഉണ്ടാവും അപ്പൊ ഇയാൾ കുറച്ച് ഫാസ്റ്റ് ആയിട്ട് മൂവ് ചെയ്ത് കുറച്ച് സ്ലോ ആയിട്ട് മൂവ് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും എന്താവും വീണ്ടും അത് ഈക്വലാവും മനസ്സിലായില്ലേ അല്ലാതെ വ്യത്യാസങ്ങളെ കീപ്പ് ചെയ്യാൻ പറ്റില്ല നമുക്കറിയാം ഒരു തണുത്ത സാധനവും ഒരു ചൂടുള്ള സാധനങ്ങളും ഒന്നിച്ചിട്ട് ചൂട് കുറച്ച് കഴിയുമ്പോഴേക്കും രണ്ട് ടെമ്പറേച്ചർ ഒന്നാവും ആദ്യം വ്യത്യാസം ഉണ്ടാവുമല്ലോ അതേപോലെ ഇത് രണ്ടും പിന്നെ ഒന്നായി വരും And you can see that as the reaction is over and after some time, this difference will again go to zero. പിന്നെയും വ്യത്യാസം എന്തായി 135, 135 എന്നിങ്ങനെ പിന്നെയും അത് ഒരേപോലെ കൂടാൻ തുടങ്ങും പിന്നെ വ്യത്യാസമില്ല അപ്പൊ എന്റെ ഇടക്ക് വെച്ചിട്ട് ഒരു വ്യത്യാസമുണ്ട് ആ വ്യത്യാസം പതുക്കെ അങ്ങ് മാഞ്ഞു പോയി പിന്നെ ഇപ്പോൾ വ്യത്യാസം വരിക ഇനി അടുത്തൊരു ചേഞ്ച് വരാൻ സപ്പോസ് ഇറ്റ്സ് എ കെമിക്കൽ റിയാക്ഷൻ ഇറ്റ് ഇസ് എക്സോതെർമിക് അപ്പൊ എക്സോതെർമിക് ആണല്ലോ എക്സോതെർമിക് നമ്മള് ഇത് 130 ഇതിപ്പോ 195 195 196 192 മതി ചിലപ്പോൾ 100 205 എന്ന് പെട്ടെന്ന് കൂടി വരും കാരണം എന്താണ് ദാറ്റ്സ് എക്സോതെർമിക് ഹീറ്റ് റിലീസിംഗ് പ്രോസസ്സ് ദാറ്റ് മീൻസ് ദ ടെമ്പറേച്ചർ ഓഫ് ദി സാമ്പിൾ വിൽ ബി അഹെഡ് ഓഫ് ദി ടെമ്പറേച്ചർ ഓഫ് ദി റഫറൻസ് മെറ്റീരിയൽ അപ്പൊ എന്തുണ്ടാവും അപ്പൊ ഡെൽറ്റ ടി പോസിറ്റീവ് ആയിരിക്കും അതും കുറച്ച് ആ റിയാക്ഷൻ തീരുന്ന കാര്യം തീർന്നു കഴിയുമ്പോഴേക്കും എന്ത് സംഭവിക്കും അത് വേറെ സ്ഥാനമായി മാറിയിട്ടുണ്ടാവും പക്ഷെങ്കിൽ അതിന്റെ ടെമ്പറേച്ചർ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും അത് പഴയ സീറോയിലേക്ക് എത്തുന്നത് പറഞ്ഞാല് ദിസ് ഇസ് ദ ഷേപ്പ് ഓഫ് ദി ഗ്രാഫ് ഓർ ദി പ്ലോട്ട് ഒബ്ടെയ്ൻഡ് ഇൻ ഡിഫറൻഷ്യൽ തെർമൽ അനാലിസിസ് എ സീരീസ് ഓഫ് എൻഡോതെർമിക് ആൻഡ് എക്സോതെർമിക് പീക്സ് പീക്ക് ആയിട്ട് കിട്ടും സൂപ്പർ ഇമ്പോസ്ഡ് ഓൺ എ സ്ട്രെയിറ്റ് ലൈൻ ഏകദേശം സ്ട്രെയിറ്റ് ലൈൻ എന്താണ് സീറോ ഇങ്ങനെ പോകും അതിന്റെ മുകളിൽ കുറെ എക്സോതെർമിക് എൻഡോതെർമിക് പീക്സ് ഉണ്ടാവും ദിസ് ഈസ് ഫോർ എ എൻഡോതെർമിക് റിയാക്ഷൻ ഹീറ്റ് ഇസ് അബ്സോർബ്ഡ് ഇറ്റ് ഈസ് ഫോർ എക്സോതെർമിക് റിയാക്ഷൻ ഒരു വ്യത്യാസം ഒരേപോലെ മൂവ് ചെയ്യും എന്ത് ഡെൽറ്റ ടി സീറോ ആയിട്ട് ടെമ്പറേച്ചർ ഓഫ് ദി സാമ്പിൾ വിൽ ബി ഈക്വൽ ടു ടെമ്പറേച്ചർ ഓഫ് ദി റഫറൻസ് ആസ് ലോങ് ആസ് ദേർ ഇസ് നോ ചേഞ്ച് ആൻഡ് ഇഫ് ദേർ ഇസ് എനി ചേഞ്ച് ഐദർ ഫിസിക്കൽ ഓർ കെമിക്കൽ ദാറ്റ് വിൽ ബി റെപ്രസെന്റഡ് ബൈ എ പീക്ക് ലൈക്ക് ദിസ് എൻ എൻഡോതെർമിക് പീക്ക് ഓർ എൻ എക്സോതെർമിക് പീക്ക് രണ്ടായാലും നടക്കുന്നതിനാണ് ഇൻ ദി സാമ്പിൾ ആൻഡ് നോട്ട് ഇൻ ദി റഫർ റഫറൻസ് മെറ്റീരിയൽ അതാ നമ്മൾ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞത് ദ റഫറൻസ് മെറ്റീരിയൽ ഇസ് സോ ചോസൺ ദാറ്റ് ഇറ്റ് ഡസ് നോട്ട് അണ്ടർഗോ ഇറ്റ് ഷുഡ് നോട്ട് അണ്ടർഗോ എനി ചേഞ്ച് ഇൻ ദി ടെമ്പറേച്ചർ റേഞ്ച് അറ്റ് വിച്ച് ദ സ്റ്റഡി ഈസ് കാരിഡ് ഔട്ട് സപ്പോസ് വി പ്രപ്പോസ് ദ സ്റ്റഡി അപ് ടു 1200 ഡിഗ്രി സെൽഷ്യസ് യു ചൂസ് എ സബ്സ്റ്റൻസ് വിച്ച് ഡസ് നോട്ട് അണ്ടർഗോ വിച്ച് ഇസ് നോട്ട് കേപ്പബിൾ ഓഫ് അണ്ടർഗോയിങ് എനി ചേഞ്ച് അപ് ടു 1200 ഡിഗ്രി സെൽഷ്യസ് 1200 നമ്മൾ പഠിക്കുന്ന 1200 വരെ എത്തുന്നതിൽ ഒരു മാറ്റവും വരാത്ത എന്നൊക്കെ ഒരു ബോർഡർ ഇനി ഇനർട്ട് സബ്സ്റ്റൻസ് തെർമലി ഇനർട്ട് ഇനർട്ട് എന്ന് പറഞ്ഞാൽ തെർമലി ഇനർട്ട് സബ്സ്റ്റൻസ് എന്ന് പറയാം തെർമലി ഇനർട്ട് സബ്സ്റ്റൻസ് മീൻസ് ഇസ് നോട്ട് അണ്ടർഗോയിങ് എനി ചേഞ്ച് ഇൻ ദ പർട്ടിക്കുലർ തെർമൽ ഇനർട്ട് അപ് ടു 1500 എന്ന് പറഞ്ഞാൽ 1500 വരെ അതിന് യാതൊരു ഹീറ്റ് ചെയ്ത് കഴിഞ്ഞാല് അതിന് യാതൊരു മാറ്റവും വരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലായില്ലേ അത് നമുക്ക് സൗകര്യത്തിനനുസരിച്ച് പല സബ്സ്റ്റൻസ് ചൂസ് ചെയ്യാം ഏറ്റവും വയഡ ചൂസ് ചെയ്യുന്ന സാധനം നേരത്തെ പറഞ്ഞ അലൂമിന ആണ് അലൂമിനയും സിലിക്കയും പ്രത്യേകത ദേ ആർ റിഫ്രാക്ടറി ഓക്സൈഡ്സ് ദേ ഡസ് നോട്ട് അണ്ടർഗോ ദേ ഡു നോട്ട് അണ്ടർഗോ എനി ചേഞ്ച് ടു അപ് ടു എ വെരി ഹൈ ടെമ്പറേച്ചർ അങ്ങനത്തെ സബ്സ്റ്റൻസ് എടുക്കും അറ്റ്മോസ്ഫിയറിൽ ഒന്നും തരം ഓക്സിഡേഷനോ റിഡക്ഷനോ അങ്ങനത്തെ യാതൊന്നും കെമിക്കലായിട്ടും ഫിസിക്കലായിട്ടും ഒരു
மாற்றம் பெறாம அடையலாம். நமக்கு ஆப்ஷன்ஸ் யூஸ் செய்யலாம். ரெஃபரன்ஸ் மெட்டீரியல், ആ റഫറൻസ് മെറ്റീരിയൽ ഉപയോഗിച്ച് നമ്മുടെ സാമ്പിൾ ഡൈലൂട്ട് ചെയ്യാം. രണ്ടും കൂടെ നന്നായിട്ട് ഇന്റിമേറ്റ് മിക്സ്ചർ ഉണ്ടാക്കുക. നമ്മളെ ഫോർ എക്സാമ്പിൾ നമ്മുടെ ഏരിയ പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് കുറച്ച് സോഡിയം ക്ലോറൈഡും ഒരു കുറേ സോഡിയം ക്ലോറൈഡും കുറച്ച് ഏരിയ പ്രോബ്ലം ഇട്ടിട്ട് നല്ലൊരു മട്ടറിലൊക്കെ ഗ്രൈൻഡ് ചെയ്ത് ഓർമ്മയില്ലേ, അതേപോലെ ഒരുപാട് റഫറൻസ് മെറ്റീരിയലും കുറച്ച് സാമ്പിൾ എടുത്ത് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തിട്ട് ഒരു യൂണിഫോം സാമ്പിൾ ഉണ്ടാക്കുക. അതാണ് സാമ്പിൾ ആയിട്ട് എടുക്കുന്നത്. മറ്റേത് റഫറൻസ് ഫ്യുർ സാമ്പിൾ, ഫ്യുർ റഫറൻസ് മെറ്റീരിയൽ മറ്റേ ഭാഗത്ത് എടുക്കുക. രണ്ടും കൂടി അതിൻ്റെ മനസ്സിലാവും. ഒരു പ്രത്യേക ടെമ്പറേച്ചർ എത്തുമ്പോൾ ഇതിലെന്തെങ്കിലും റിയാക്ഷൻ നടക്കുമ്പോൾ അതിപ്പോൾ നമ്മൾ ഓരോ സമയമനുസരിച്ചായിരിക്കും മെൽറ്റ് ചെയ്യുകയോ വേപ്പറൈസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഫേസ് ചേഞ്ച് നടക്കുകയോ. ഇപ്പോൾ റോംബിക് ലിമിറ്റ് മോണോക്ലിനിക്സ് നടക്കുന്ന പറഞ്ഞാൽ ഫേസ് ചേഞ്ച് ആണ്. അതിനൊക്കെ എന്താണ്, ലെറ്റ്സ് ഓൾ എനർജി അബ്സോർബിംഗ് ഓർ റിലീസിംഗ് എന്നിട്ട് ഒന്നായിരിക്കും മിക്കവാറും. ഡീഹൈഡ്രേഷൻ, ഇങ്ങനെ പല റിയാക്ഷൻ നടക്കും. ഇതൊക്കെ എന്ത് റിയാക്ഷൻ നടന്നാലും ഫിസിക്കലായാലും കെമിക്കലായാലും ലെറ്റ്സ് ഫോളോഡ് ബൈ എ ചേഞ്ച് ഇൻ ടെമ്പറേച്ചർ എനർജി ഹീറ്റ് എനർജി റിലീസ് എക്സർഗോണിക് ആൻഡ് എൻഡർഗോണിക് പ്രോസസ്. രണ്ടായാലും ശരി, ദർ വിൽ ബി എ ഡിഫറൻസ് ഇൻ ടെമ്പറേച്ചർ വിത്ത് സാമ്പിൾ ആൻഡ് റഫറൻസ് ആസ് ലോങ് ആസ് ദാറ്റ് റിയാക്ഷൻ ഈസ് ടേക്കിംഗ് പ്ലേസ് ആൻഡ് ആസ് ദാറ്റ് പർട്ടിക്കുലർ റിയാക്ഷൻ ഈസ് ഓവർ ബോത്ത് ദി ടെമ്പറേച്ചർ വിൽ അഗൈൻ ബിക്കം ഈക്വൽ ആഫ്റ്റർ സം ടൈം. കുറച്ച് ടൈം വീണ്ടും ഈക്വൽ ആവും, വീണ്ടും സീറോയിൽ കൂടുതൽ തന്നെ മൂവ് ചെയ്യും. പിന്നെ ഡെൽറ്റ ടി ആയി, പിന്നെ ചിലപ്പോൾ നെഗറ്റീവ് ഓപ്പോസിറ്റ് എന്താവാം, അതിനനുസരിച്ച് നമുക്ക് ഓരോരോ പീക്കുകൾ കിട്ടും. ആൻഡ് ദീസ് പീക്സ് ഇതാണ് അതിൻ്റെ സിഗ്നൽസ് എന്ന് പറയുന്നത്. ഗിവ്സ് എ ലോട്ട് ഓഫ് ഐഡിയ അബൌട്ട് ദി സാമ്പിൾ. നമുക്ക് കാണാം അടുത്ത സെഷനിൽ. മനസ്സിലായില്ലേ, ഇതിന് ഒരുപാട് ഐഡിയാസ് കിട്ടും. ഇതിൽ ഈ സാമ്പിൾ ചെയ്ത് പീക്കിന്റെ ഷേപ്പ് നോക്കിയിട്ടും അതിന്റെ പൊസിഷൻ നോക്കിയിട്ടും അതിന്റെ നേച്ചർ നോക്കിയിട്ടും അതിന്റെ പീക്കിന്റെ ഹൈറ്റ് നോക്കിയിട്ടും അതിന്റെ നേച്ചർ ബ്രോഡാണോ അല്ലെങ്കിൽ എന്താ ഷാർപ്പാണോ നോക്കിയിട്ടൊക്കെ ഒരുപാട് ഒരുപാട് ഐഡിയാസ് കിട്ടും. തെർമോഗ്രാമെട്രിക്കിൽ ആകെ നമുക്ക് മെഷർ ചെയ്യാൻ അല്ലെങ്കിൽ നമുക്ക് വ്യൂ ചെയ്യാൻ പറ്റുന്ന എന്താണ്, ഒരു കെമിക്കൽ റിയാക്ഷൻ ദാറ്റ് ഓൾസോ ലീഡിങ് ടു എക്സ്ചേഞ്ച് ഇൻ മാസ്. ഒരു മാസ് ചേഞ്ച് വരുന്ന റിയാക്ഷൻ മാത്രമേ നമ്മൾ മറ്റേ തെർമോഗ്രാമെട്രിക്കിനെ അപേക്ഷിച്ച് ഇത് വളരെ കൂടുതൽ വെർസറ്റൈലാണ്. വിൽ ഗിവ് എ ലോട്ട് ഓഫ് ഐഡിയ അബൌട്ട് ദ സാമ്പിൾ കമ്പയർഡ് ടു തെർമോഗ്രാമെട്രിക് അനാലിസിസ്. തെർമോഗ്രാമെട്രിക് അനാലിസിസ് വി ഗെറ്റ് എ സിഗ്നൽ. തെർമോഗ്രാമെട്രിക് സിഗ്നൽ എന്ന് പറഞ്ഞാൽ എന്താണ്, ആ വെയിറ്റ് ലോസ് മാത്രം ഇങ്ങനെ ചാടുന്ന അയാൾ ആ സിഗ്നൽ കിട്ടുന്നപ്പോഴാണ് ഒരു വെയിറ്റ് ലോസ് വരുമ്പോൾ മാത്രമാണ്, വെയിറ്റ് ലോസ് ഓർ വെയിറ്റ് ഗെയിൻ ഓഫ് കോഴ്സ് വെയിറ്റ് ചേഞ്ച് വരുമ്പോൾ മാത്രമാണ് നമുക്ക് എന്ത് കിട്ടുന്നത്, സിഗ്നൽ കിട്ടുക. ഇവിടെ വെയിറ്റ് ചേഞ്ച് ഒന്നും വേണ്ട, വെയിറ്റ് ചേഞ്ച് എല്ലാ റിയാക്ഷനും വെയിറ്റ് ചേഞ്ച് എല്ലാ റിയാക്ഷനായാലും